അപ്പോൾ എൻ്റെ പുതിയൊരു വീട്ടിലോട്ട് സ്വാഗതം. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ വണ്ടിയുടെ ആ ശബ്ദം ആക്സിൽ അത് നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. നമ്മളത് ചേഞ്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ അത് നമ്മുടെ ഒരു ഫ്രണ്ട് മുഖേന നമുക്ക് ആ സാധനം കുറച്ച് പൈസ കുറച്ച് രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയുടെ അവസാനം എത്ര രൂപയായി പണിക്കൂലി കാര്യങ്ങളെല്ലാം പറയുന്നതായിരിക്കും. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായിട്ടാണ് നമ്മൾ ഈ വണ്ടി മൊത്തം പണിതെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ആ ശബ്ദം എന്നാണ് ഏതാണെന്ന് നമുക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. അതൊരു വളവെങ്കിലിട്ട് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ തുടർന്ന് കാണുക. അപ്പോൾ നമ്മൾ ആ വണ്ടിയുടെ ശബ്ദം നിങ്ങളൊന്ന് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കേട്ടോ, അതാണ് ആ ശബ്ദം. ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫുള്ളൊടിച്ചിട്ടൊന്ന് തിരിച്ചേ. അപ്പോൾ വരും ഫുള്ളൊടിച്ചിട്ട് ഒന്നും കൂടെ തിരിച്ചേ, ഒന്നും കൂടെ കേൾപ്പിക്കാം കേട്ടോ. അതാണ് ആ ശബ്ദം. അപ്പോൾ ആ ശബ്ദമാണ് നമ്മളിന്ന് മാറ്റാൻ പോകണം. ആക്സിൽ മൊത്തം നമ്മൾ മാറുകയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് ബാക്കി കാണിച്ചു തരാം. അതിൻ്റെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മാക്സിമം നമ്മൾ എടുത്തിടാൻ നോക്കാം. ഇപ്പോൾ ചെറിയൊരു സെക്കൻഡ് ഹാൻഡാണ് നമ്മളിപ്പോൾ ഉദ്ദേശിച്ചേക്കുന്നത്. സെക്കൻഡ് ഹാൻഡാണ് ഇപ്പോൾ നമ്മൾ എടുക്കാൻ വേണ്ടി തീരുമാനിച്ചേക്കുന്ന ആ സാധനം. ഇപ്പോൾ എത്തിയിട്ടുണ്ട്, സാധനം മേടിച്ചു. ഇതേ ഈ കാണാണ് വർക്ക്ഷോപ്പ്. വർക്ക്ഷോപ്പിലോട്ട് വണ്ടി കയറ്റി വേണം കേട്ടോ. ശബ്ദം കേട്ടോ, അപ്പോൾ മാറുമോ മൊത്തം. കഴിച്ച് സാധനങ്ങളെല്ലാം വെച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. സാധനങ്ങൾ ഇത് ഈ സാധനമാണ് നമ്മുടെ പോയേക്കുന്നത് കേട്ടോ. ഈ സാധനം പോയ സാധനം അത് മൊത്തം പോയല്ലേ. ഇവിടെ കൊണ്ട് ഒടിഞ്ഞു പോവാണ് ഈ സാധനം. അപ്പൊ ഈ തട്ട് കൊണ്ട് സംഭവിച്ചായിരിക്കും കേട്ടോ. അത് ഇവിടെ കണ്ടോ, ഇത് തട്ടി കിടക്കണോ? അല്ല അല്ലല്ലേ. ഇത് ആക്സിൽ എങ്ങനെയാ എപ്പോഴും കംപ്ലൈന്റ് വരുന്ന സാധാരണ? ഇടി കിട്ടിയിട്ട് ആണോ അതോ തന്നെ തേയ്മാനം കൊണ്ടല്ലേ? പുതിയ ആക്സിൽ തിരിച്ച് കയറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പുതിയ ആക്സിൽ. കണ്ടോ, പുതിയ ആക്സിൽ പുള്ളിയുടെ അടി കയറിയാണ്. ആക്സിൽ കയറുന്നതിൻ്റെ സംഭവം കാണിച്ചു തരാം കേട്ടോ. യൂട്യൂബിൽ നിന്ന് ഉണ്ട്, കുഴപ്പമില്ല. നമ്മുടെ പണി കഴിഞ്ഞിരിക്കുന്നത്. തിരിച്ച് നമ്മുടെ ടയറെല്ലാം കയറിയിട്ടുണ്ട്. ഇനി ശബ്ദം ഉണ്ടോ ഇല്ലയെന്ന് നമുക്ക് ഇനി ഓടിച്ച് തിരിച്ച് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. തിരിച്ച് നോക്കാൻ അറിയാൻ പറ്റില്ലല്ലോ, തിരിച്ച് നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. നമുക്ക് വണ്ടി നോക്കാം. പണി കിട്ടി കഴിഞ്ഞു. നമ്മളിട്ട ആക്സിലിനകത്ത് പിന്നെയും സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളെന്നാൽ ആ ആക്സിൽ തന്നെ മാറിക്കൊണ്ട് കൊടുത്തിട്ട് പുള്ളിയെടുത്ത് വേറെ ആക്സിലുണ്ട്, ആ ആക്സിൽ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വേറെ ഒരു ആക്സിൽ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ബാക്കി മറ്റേട്ട് നോക്കിയിട്ട് പിന്നെയും നടപടി ആയില്ലെങ്കിൽ ഇനിയിപ്പോൾ ഞാൻ പുതിയത് തന്നെ മേടിക്കത്തുള്ളൂ. കാരണം ഇതിൻ്റെ ഫുൾ വെയിറ്റ് വന്ന് കഴിയുമ്പോഴുള്ളൂ സാധനത്തിന് കംപ്ലൈൻറ്റ് ഉണ്ടോ ഇല്ലയെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് അഴിച്ചിട്ട് ചെറിയൊരു പണി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇനി എടുത്തുകൊണ്ട് വരുന്നത് കംപ്ലൈൻ്റ് ആണെങ്കിൽ അത് മാറ്റിയിട്ട് പുതിയത് കണ്ട് വരും. ഓക്കെ, എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ആ സാധനം മാറി വെച്ചതോടുകൂടി നമ്മുടെ വണ്ടിയുടെ കംപ്ലൈൻറ്റ് മാറിയിരിക്കുന്നു. അപ്പോൾ ആദ്യത്തെ ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ സാധനം കംപ്ലൈൻ്റ് ആയി പോയിട്ട് രണ്ടാമത് ഞങ്ങൾ വേറെ സാധനം പുള്ളി നമ്മളെടുത്ത കടക്കാരൻ തന്നെ നമുക്ക് വേറൊരു സാധനം മാറി തന്നു. അപ്പോൾ അത് മാറി നമ്മൾ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടിക്ക് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പുതിയത് തന്നെ മേടിച്ച് വെക്കുക. ആക്സിൽ പോയിട്ടുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ പുതിയത് തന്നെ മേടിച്ച് വെക്കുക.
ഇനിയിപ്പോൾ സാമ്പത്തികം അടുപ്പാണ് അങ്ങനെയുള്ള എന്നെ പോലുള്ള ഇങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ നിങ്ങൾ സെക്കൻഡ് എടുക്കുന്നതിന് മുന്നേ കടയിൽ തന്നെ ചോദിക്കുക, ചേട്ടാ ഇത് വർക്കിംഗ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് ഇട്ട് നോക്കിയിട്ട് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാറി തരാൻ പറ്റുമോ എന്ന് ചോദിക്കുക. അത് ഉറപ്പിച്ചതിന് ശേഷം മാത്രം മേടിക്കുക. ഇപ്പോൾ വണ്ടിയുടെ യാതൊരുവിധ സൗണ്ടും വണ്ടിക്കകത്ത് ഇപ്പോൾ വരുന്നില്ല. ആ ഒരു ആക്സിഡൻ്റ് സൗണ്ട് ഇപ്പോൾ വണ്ടിക്കകത്തില്ല. അത് ഉറപ്പായിട്ടും മൊത്തം കംപ്ലീറ്റ്ലി മാറിയിരിക്കണം. അപ്പോൾ മൊത്തം കോസ്റ്റ് ആയെന്ന് പറയുമ്പോഴത്തേക്കും ഞാനിപ്പോൾ ഇത് ചെയ്തത് മൂവാറ്റുപുഴയിൽ നിന്നാണ്. നമുക്ക് പരിചയമുള്ളൊരു കടയിൽ നിന്ന് തന്നെയാണ് നമുക്ക് ചെയ്തത്. മൂവാറ്റുപുഴയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ തരാം. ചോദിക്കുന്നവർക്ക് നമുക്ക് തന്നേക്കാം. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1500 രൂപ പാർട്സിനായി, 500 രൂപ ഈ വർക്ക്ഷോപ്പിലായി. അപ്പം 2000 രൂപയ്ക്കകത്ത് പരിപാടി തീർന്നു. അങ്ങനെ വലിയ ഭീകരമായ എമൗണ്ടൊന്നും ആയില്ല. 2000 രൂപയ്ക്കകത്ത് മൊത്തം കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. പിന്നെ അടുത്ത ഇതിനകത്തൊരു പവർ സ്റ്റിയറിംഗ് കയറ്റണം, ഒരു അലോയ് വീല് കയറ്റണം, പിന്നെ ഇതിൻ്റെ പെയിൻ്റൊക്കെ ഒന്ന് മാറ്റി സെറ്റ് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം പയ്യെ ചെയ്യുന്നതായിരിക്കും. ബൈ. ഓക്കെ.